നമസ്കാരം കെസിഎൻ വാർത്തകളിലേക്ക് സ്വാഗതം ആദ്യം പ്രധാന വാർത്തകൾ സംസ്ഥാനത്തെ വേനൽ മഴയിൽ 38% കുറവ് വടക്കൻ ജില്ലകളിലാണ് മഴക്കുറവ് ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ടത് കാസർഗോഡ് നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും ജലവിതരണം മുടങ്ങുന്നത് ജനജീവിതം ദുസ്സഹമാക്കുന്നു ഏറ്റവും ഒടുവിൽ വിഷുദിനത്തിൽ ജലവിതരണം മുടങ്ങിയത് ആഘോഷത്തിന് മംഗലേൽപ്പിച്ചു വാഹന മോഷണ കേസിൽ ജയിലിൽ നിന്നിറങ്ങിയ പ്രതി മറ്റൊരു വാഹനം മോഷ്ടിച്ച് കറങ്ങവേ ദേശീയപാതയിലെ ചെറുവത്തൂരിൽ പിടിയിലായി മംഗളൂരു യേനപ്പോയ ഹസനബയിലെ മുഹമ്മദ് അൽതാഫാണ് പിടിയിലായത് ഓൾ ഇന്ത്യ കോൺഫെഡറേഷൻ ഓഫ് എസ്സി എസ്ടി ഓർഗനൈസേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ 132-ാം ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു എന്നെ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു അക്കര തറവാട്ടുകാർ അപ്പവുമായി ഇക്കൊല്ലവും പേരാൽ കണ്ണൂർ സിറ്റി വലിയുല്ലാഹി മക്കാമിലേക്ക് വിരുന്നെത്തി ജുമാ മസ്ജിദ് ഭാരവാഹികൾ ഇവരെ ആഘോഷപൂർവ്വം സ്വീകരിച്ചു വന്ദേ ഭാരത് എക്സ്പ്രസ് മംഗളൂരു വരെ നീട്ടണമെന്ന ആവശ്യം ശക്തം കേരള റിപ്പോർട്ടേഴ്സ് ആൻഡ് മീഡിയ പേഴ്സൺസ് യൂണിയൻ ഈ ആവശ്യം ഉന്നയിച്ച് റെയിൽവേ അധികൃതർക്ക് നിവേദനം നൽകി വാർത്തകൾ വിശദമായി സംസ്ഥാനത്തെ വേനൽ മഴയിൽ 38% കുറവ് വടക്കൻ ജില്ലകളിലാണ് മഴക്കുറവ് ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ടത് ഈർപ്പമേറിയ കാറ്റ് വീശുവാനുള്ള സാധ്യത കൂടിയതോടെ ഇനിയുള്ള ദിവസങ്ങളിൽ ചൂടിന് നേരിയ ശമനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് സംസ്ഥാനത്ത് മാർച്ച് 1-ന് തുടങ്ങിയ വേനൽക്കാലം 1.5 മാസം പിന്നിടുമ്പോഴാണ് 38% കുറവ് രേഖപ്പെടുത്തിയത് April 6 മുതൽ 12 വരെയുള്ള ദിവസങ്ങളിൽ 60% മഴക്കുറവാണ് സംസ്ഥാനത്തുണ്ടായത് കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും കാര്യമായ മഴ ലഭിച്ചിരുന്നില്ല വടക്കൻ ജില്ലകളിലാണ് മഴക്കുറവ് ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ടത് കണ്ണൂരിലാണ് വേനൽ മഴ ഏറ്റവും കുറവ് ലഭിച്ചത് 100% മഴക്കുറവാണ് ജില്ലയിൽ രേഖപ്പെടുത്തിയത് മലപ്പുറത്ത് 95% മഴക്കുറവും കാസർഗോഡ് ജില്ലയിൽ 94% മഴക്കുറവും രേഖപ്പെടുത്തി 82% മഴക്കുറവാണ് തൃശൂർ ജില്ലയിൽ രേഖപ്പെടുത്തിയത് പത്തനംതിട്ട ജില്ലയിൽ മാത്രമാണ് സാധാരണയേക്കാൾ കൂടുതൽ മഴ ലഭിച്ചത് 27% അധികം മഴയാണ് പത്തനംതിട്ട ജില്ലയിൽ രേഖപ്പെടുത്തിയത് വയനാട് ഇടുക്കി കോട്ടയം ജില്ലകളിൽ സാധാരണ അളവിൽ മഴ ലഭിക്കുകയും ചെയ്തു മഴ കുറഞ്ഞതും കാറ്റിൻ്റെ ഗതിയിലുണ്ടായ മാറ്റവും ഉത്തരേന്ത്യയിൽ നിന്നും ചൂട് കാറ്റ് വീശിയതുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് താപനില ഉയരാൻ കാരണമായത് ഈർപ്പമേറിയ കാറ്റ് വീശാനുള്ള സാധ്യത കൂടിയതോടെ ഇനിയുള്ള ദിവസങ്ങളിൽ ചൂടിന് നേരിയ ശമനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് കഴിഞ്ഞ ദിവസം ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനുകളിൽ 40 ഡിഗ്രി സെൽഷ്യസ് താപനില എവിടെയും രേഖപ്പെടുത്തിയിരുന്നില്ല ഏറ്റവും ഉയർന്ന താപനിലയായി പാലക്കാട് ജില്ലയിൽ 38.2 ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത് അടുത്തയാഴ്ചയോടെ മെച്ചപ്പെട്ട മഴ ലഭിക്കാൻ സാധ്യത എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് കാസർഗോഡ് നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും ജലവിതരണം മുടങ്ങുന്നത് ജനജീവിതം ദുസ്സഹമാക്കുന്നു ഏറ്റവും ഒടുവിൽ വിഷുദിനത്തിൽ ജലവിതരണം മുടങ്ങിയത് ആഘോഷത്തിന് മങ്ങലേൽപ്പിച്ചു ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ജലവിതരണ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിനിടെ പൈപ്പുകൾ പൊട്ടുന്നതാണ് ജലവിതരണം മുടങ്ങുവാൻ കാരണം വേനൽ കടുത്തതോടെ കാസർഗോഡ് ജില്ലയിൽ ജലക്ഷാമം അതിരൂക്ഷമാണ് കാസർഗോഡ് നഗരസഭയിലെയും സമീപ പഞ്ചായത്തുകളിലെയും പൈപ്പ് വഴിയുള്ള ജലവിതരണം മുടങ്ങുന്നത് ജനജീവിതത്തെ തന്നെ ദുസ്സഹമാക്കുകയാണ് ഏറ്റവും ഒടുവിൽ വിഷുദിനത്തിൽ ജലവിതരണം മുടങ്ങിയത് ആഘോഷത്തിന് മങ്ങലേൽപ്പിച്ചു ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ജലവിതരണ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിനിടെ പൈപ്പുകൾ പൊട്ടുന്നതാണ് ജലവിതരണം മുടങ്ങുവാൻ കാരണമാകുന്നത് പൊട്ടുന്ന പൈപ്പുകൾ ദേശീയപാത നിർമ്മാണ കമ്പനി നേരിട്ടാണ് നന്നാക്കുന്നത് ഒരിടത്ത് വിതരണം പുനഃസ്ഥാപിക്കുമ്പോൾ മറ്റൊരിടത്ത് പൊട്ടുന്നതാണ് ദുരിതമാകുന്നത് വിഷുദിനത്തിലും ജലവിതരണം മുടങ്ങുവാൻ ഇതാണ് കാരണമായത് വിദ്യാനഗർ അണങ്കൂർ പച്ചക്കാട് നുള്ളിപ്പാടി നെല്ലിക്കുന്ന് അടുക്കത്ത് ബയൽ സിവിൽ സ്റ്റേഷൻ ചിന്മയ കോളനി മുട്ടത്തോടി ഭവനബോർഡ് ഫ്ളാറ്റ് നായന്മാർമൂല തുടങ്ങിയ പ്രദേശങ്ങളിൽ അനിശ്ചിതമായി ജലവിതരണ തടസ്സമുണ്ട് ജല അതോറിറ്റിയുടെ വെള്ളം മാത്രം ആശ്രയിക്കുന്ന കുടുംബങ്ങൾ ഇക്കാരണത്താൽ താമസം മാറിയ സംഭവങ്ങൾ വരെയുണ്ട് ദേശീയപാതയുടെ പണി നടക്കുമ്പോൾ പൊട്ടുന്ന പൈപ്പ് ലൈൻ കമ്പനി തന്നെ മാറ്റി സ്ഥാപിക്കുമെന്ന് നിർമ്മാണ കമ്പനി അധികൃതർ പറയുന്നു തങ്ങളെ അറിയിക്കാതെയാണ് ലൈനുകൾ മാറ്റുന്നതെന്നാണ് ജല അതോറിറ്റി ജീവനക്കാർ പറയുന്നത്
വെള്ളം കിട്ടുന്നില്ലെന്നുള്ള പരാതി ലഭിക്കുമ്പോഴാണ് പലപ്പോഴും ജല അതോറിറ്റി ജീവനക്കാർ പൈപ്പ് പൊട്ടിയ വിവരം അറിയുന്നത് വിഷുദിനത്തിലടക്കം ജലവിതരണം മുടങ്ങിയത് ഉപഭോക്താക്കളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട് ജലവിതരണം മുടക്കമില്ലാതെ നടക്കുവാൻ ബന്ധപ്പെട്ട അധികൃതർ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം നമ്മൾ ചെന്നിക്കര ഭാഗം ഏകദേശം 150 ഓളം വീടുകളുണ്ട് വീടിൽ കുടിവെള്ളം കിട്ടാതെ കുറേ സമയമായി ആഴ്ചയിൽ 2 ദിവസമാണ് വെള്ളം വരുന്നത് അതും വരുന്നത് ചളിവെള്ളത്തോട് കൂടിയിട്ടാണ് മെഞ്ഞാന്ന് വിശുവിനൊന്ന് വെള്ളമില്ല പെട്ടെന്ന് വെള്ളം വന്ന് വൈകുന്നേരം അത് പൈപ്പ് ജോയിൻ്റ് ചെയ്യുന്ന ആ ഗമ്മിൻ്റെ മണമാണ് വരുന്നുള്ളത് കലങ്ങി വെള്ളമെല്ലാം ചേറിൽ കലങ്ങി നിൽക്കുകയാണ് നമ്മൾ ബാക്കിയുള്ള വെള്ളം കൂടി ടാങ്കിൽ നിറക്കുമ്പോൾ അതെല്ലാം വേസ്റ്റായി പോവുകയും ഇത് എന്തു വന്നാലും ഭരണാധികാരികൾ കുടിവെള്ളത്തിന് ഇപ്പം ക്ഷാമമാണ് അതുകൊണ്ട് രണ്ടു കൂട്ടരും ചേർന്ന് നല്ല രീതിയിൽ കുടിവെള്ളം സജ്ജമാക്കണമെന്ന് പറയുന്നു അതുപോലെ തന്നെ കുറേ ആൾക്കാർ വീടൊഴിഞ്ഞു പോകേണ്ട ഗതിയിലാണെന്നുള്ളത് വെള്ളം കിട്ടുന്നില്ല ആഴ്ചയിൽ 2 ദിവസം വരും 5 ദിവസം ഇല്ല അതിൻ്റെ ഒരു നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് പറയുന്നുള്ളത് പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പാഴാകുന്നത് കാരണം പ്രതിമാസം 5 ലക്ഷം രൂപ വരെയാണ് ജല അതോറിറ്റിക്ക് വരുമാന നഷ്ടമുണ്ടാക്കുന്നത് ഡിസംബറിൽ വെള്ളക്കരം ഇനത്തിൽ 13.5 ലക്ഷം രൂപ വരെ വരുമാനമുണ്ടായിരുന്നു ജനുവരിയിൽ അത് 8 ലക്ഷമായി കനത്ത വേനൽ ചൂടിൽ ജലവിതരണത്തിന് അടിയന്തര സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ ആരോഗ്യ പ്രശ്നമടക്കമുള്ള സങ്കീർണമായ നിരവധി പ്രശ്നങ്ങൾക്കത് കാരണമാകും അതിനാൽ തന്നെ അധികൃതർ വിഷയം ഗൗരവത്തോടെ കണ്ടില്ലെങ്കിൽ വലിയ പ്രതിസന്ധിക്കായിരിക്കും ഇത് വഴിവെക്കുക ന്യൂസ് ബ്യൂറോ കാസർഗോഡ് വാഹന മോഷണ കേസിൽ ജയിലിൽ നിന്നിറങ്ങിയ പ്രതി മറ്റൊരു വാഹനം മോഷ്ടിച്ച് കറങ്ങവേ ദേശീയപാതയിലെ ചെറുവത്തൂരിൽ പോലീസ് പിടിയിലായി മംഗളൂരു ഏനപ്പോയ ഹസനബയിലെ മുഹമ്മദ് അൽത്താഫാണ് പിടിയിലായത് ഇയാളുടെ കൂടെയുണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു നിരവധി വാഹന മോഷണക്കേസിലെ പ്രതിയാണ് പോലീസ് പിടിയിലായ മംഗളൂരു ഏനപ്പോയ ഹസനബയിലെ മുഹമ്മദ് അൽത്താഫ് ചന്ദേര പോലീസിൻ്റെ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇയാൾ കുടുങ്ങിയത് ഞായറാഴ്ച രാത്രി ദേശീയപാതയിലെ പിലിക്കോട് തോട്ടം സ്റ്റോപ്പിനടുത്ത് ചന്ദേര SI MV ശ്രീദാസിൻ്റെ നേതൃത്വത്തിൽ വാഹന പരിശോധനയ്ക്കിടെ നിർത്താതെ ബൈക്കിൽ കടന്ന അൽത്താഫ് ചെറുവത്തൂർ ടെക്നിക്കൽ സ്കൂളിന് സമീപത്ത് നിർത്തിയിട്ട കാറിൽ ഇടിച്ച് ബൈക്കിൽ നിന്നും തെറിച്ചു വീഴുകയും നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് സംഘം ഇയാളെ പിടികൂടുകയുമായിരുന്നു ഇതിനിടെ കൂടെയുണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു പോലീസ് ചോദ്യം ചെയ്യലിലാണ് മംഗളൂരു റൂറലിലെ വാമഞ്ചൂരിൽ ഉൾപ്പെടെ നിരവധി വാഹന മോഷണ കേസിൽ പ്രതിയാണ് അൽത്താഫ് എന്ന് പോലീസ് തിരിച്ചറിഞ്ഞത് SI ശ്രീദാസിനൊപ്പം ASI കെ സുരേഷ് എം ദിലീപ് എന്നിവരും അൽത്താഫിനെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു ശിക്ഷ കഴിഞ്ഞ് 2 ആഴ്ച മുൻപാണ് ഇയാൾ പുറത്തിറങ്ങിയത് ഇതിനുശേഷം കർണാടക വാമഞ്ചൂരിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കുമായി കറങ്ങുന്നതിനിടെയാണ് ചന്ദേര പോലീസിൻ്റെ പിടിയിലായത് ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നിർദ്ദേശപ്രകാരം രാത്രികാലങ്ങളിൽ ദേശീയപാതയിലുൾപ്പെടെ വാഹന പരിശോധന നടത്തിവരുന്നുണ്ട് കർണാടക പോലീസിനെ വിവരമറിയിച്ചിട്ടുണ്ടെന്നും പ്രതിയെ ഇവർക്ക് കൈമാറുമെന്നും ചന്ദേര പോലീസ് ഇൻസ്പെക്ടർ പി നാരായണൻ പറഞ്ഞു ഉറുമീസ് തൃക്കരിപ്പൂർ ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ ഓൾ ഇന്ത്യ കോൺഫെഡറേഷൻ ഓഫ് SC ST ഓർഗനൈസേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ BR അംബേദ്കറുടെ 132-ാം ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി NA നെല്ലിക്കുന്ന് MLA ഉദ്ഘാടനം ചെയ്തു ഓൾ ഇന്ത്യ കോൺഫെഡറേഷൻ ഓഫ് SC ST ഓർഗനൈസേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബാബാ സാഹിബ് ഡോക്ടർ BR അംബേദ്കറുടെ 132-ാം ജന്മദിനാഘോഷം കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചു NA നെല്ലിക്കുന്ന് MLA ഉദ്ഘാടനം ചെയ്തു ആരെങ്കിലും നിങ്ങളുടെ പിന്നോക്കമാണ് എന്ന് പറയുകയാണെങ്കിൽ അത് ഒരിക്കലും വകവെച്ചു കൊടുക്കാതെ നിങ്ങൾ പിന്നോക്കമായിരുന്നുവെങ്കിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു ഭരണഘടന ഉണ്ടാക്കിയ ഭരണഘടനാ ശില്പി പിന്നോക്ക സമുദായത്തിൽപ്പെട്ട SC ST പിന്നോക്ക സമുദായമായിരിക്കാം പക്ഷേ ഒരുപാട് അവകാശങ്ങൾ നിങ്ങൾക്കുണ്ട് ആ അവകാശങ്ങൾ ഈ അംബേദ്കറെ പോലെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന എഴുതി വെച്ച ഒരാളുടെ ഒരു മഹാനായ നേതാവിൻ്റെ അനുയായികൾക്ക് വേണ്ടി ആരുടെയെങ്കിലും മുമ്പിൽ ചെന്ന് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി കൈനീട്ടേണ്ട ഒരു അവസ്ഥ ഇന്ത്യ രാജ്യത്തുണ്ട് എങ്കിൽ അത് ഒരിക്കലും ഭൂഷണമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് സംസ്ഥാന പ്രസിഡന്റ് NBABU അധ്യക്ഷത വഹിച്ചു സംസ്ഥാന ജനറൽ സെക്രട്ടറി PV നടേശൻ സംഘടനാ സന്ദേശം നൽകി
ഓർഗനൈസിംഗ് സെക്രട്ടറി ബാബു നെല്ലിക്കുന്ന് മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ സംഘടനാ നേതാക്കളായ അനന്തമൗവാർ, ഉദയകുമാർ, രതീഷ് കാട്ടുമാടം, കരുണാകരൻ, രാഘവനുദുമ, വസന്ത അജക്കോട്, ചന്തപ്പ, ചന്ദ്രശേഖര പി കെ, വാസന്തി, ശങ്കരാടി, ചന്ദ്രശേഖരൻ എടത്തോട് എന്നിവർ സംസാരിച്ചു. എസ് സി എസ് ടി കോൺഫെഡറേഷൻ പുതുതായി തെരഞ്ഞെടുത്ത സംസ്ഥാന ഭാരവാഹികളായ എൻ ബാബു, രാമൻ ബാലകൃഷ്ണൻ, പി വി നടേശൻ, സ്വാമിനാഥൻ, രാജൻ കായണ്ണ എന്നിവർക്ക് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി സ്വീകരണം നൽകി. യോഗത്തിൽ ഐ ലക്ഷ്മണ സ്വാഗതവും പൊന്നപ്പൻ അമ്മങ്കോട് നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. അക്കര തറവാട്ടുകാർ അപ്പവുമായി ഇക്കൊല്ലവും പേരാൽ കണ്ണൂർ സീത്തി വലിയുല്ലാഹി മഖാമിലേക്ക് വിരുന്നെത്തി. ജുമാ മസ്ജിദ് ഭാരവാഹികൾ ഇവരെ ആഘോഷപൂർവ്വം സ്വീകരിച്ചു. 600 വർഷം പഴക്കമുള്ള ഈ സമ്പ്രദായം ഊഷ്മളമായി ഇന്നും വേരറ്റുപോകാതെ നിലനിൽക്കുന്നു. 20,000 ഉണ്ണിയപ്പവുമായി അക്കര തറവാട്ടുകാർ പേരാൽ കണ്ണൂർ സീത്തി വലിയുല്ലാഹി മഖാമിലേക്ക് ഇക്കൊല്ലവും വിരുന്നെത്തി. 600 വർഷം പഴക്കമുള്ളതാണ് ഈ സമ്പ്രദായം. അപ്പവുമായെത്തിയ അക്കര തറവാട്ടുകാരെ ജുമാ മസ്ജിദ് ഭാരവാഹികൾ ആഘോഷപൂർവ്വം സ്വീകരിച്ചു. സമൂഹ നോമ്പുതുറയും കൂട്ടുപ്രാർത്ഥനയും ഇതിൻ്റെ ഭാഗമായി എല്ലാ വർഷവും നടക്കാറുണ്ട്. അക്കര തറവാട്ടിൽ നിന്നും കൊണ്ടുവന്ന ഉണ്ണിയപ്പം രാത്രി തറാവീഹ് നമസ്കാരശേഷം അവിടെ കൂടിയ വിശ്വാസികൾക്ക് വിതരണം ചെയ്തു. ഈ സമ്പ്രദായത്തിന് പിന്നിലെ ഐതിഹ്യം ഇങ്ങനെയാണ്. അക്കര തറവാട്ടിൽ നിന്നും വിവാഹം കഴിഞ്ഞവർക്കൊന്നും പെൺകുഞ്ഞ് ജനിക്കാതെ വന്നതോടെ തറവാട്ട് കാരണവന്മാർ ഒത്തുകൂടി അതിനുള്ള പ്രതിവിധിയായി ഒരു നേർച്ച അർപ്പിച്ചു. പേരാൽ കണ്ണൂരിലെ സീത്തി വലിയുല്ലാഹി മഖാമിലേക്ക് ഉണ്ണിയപ്പം എല്ലാ വർഷവും റമദാൻ 23 നൽകാമെന്നതായിരുന്നു നേർച്ച. ഇതിനുശേഷം തറവാട്ടിൽ പെൺകുഞ്ഞ് പിറന്നതായി തറവാട്ടുകാർ സാക്ഷി പറയുന്നു. ഈ സമ്പ്രദായം ഇന്നും വേരറ്റു പോകാതെ നിലനിൽക്കുകയാണ്. അക്കര തറവാട്ടിൽ സന്താന സൗഭാഗ്യം ലഭിക്കാൻ വേണ്ടി ഇപ്പം നേർച്ചയാക്കിയ ഒരാചാരമാണ് ഇന്ന് മുറ തെറ്റാണ്ട് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും റംസാൻ 23 കോട്ടിക്കള അക്കര തറവാട്ടിൽ നിന്ന് 10-15 ആൾക്കാർ ഏകദേശം 10,000 ഉണ്ണിയപ്പവുമായി പേരാൾ കണ്ണൂർ ജമാഅത്ത് വരികയും ജമാഅത്ത് കമ്മിറ്റിയും സീതി ഒന്നാം കമ്മിറ്റിയും അവരെ ആർദവമായി സ്വീകരിക്കുകയും ജമാഅത്തുകാർ നാട്ടുകാർ എല്ലാവരും സമൂഹ നോമ്പുതുറ സംഘടിപ്പിക്കുകയും രാത്രി തറാ നിസ്കാരത്തിന് ശേഷം ഉണ്ണിയപ്പ വിതരണത്തോടു കൂടി സമാപിക്കുന്ന ഒരു പരിപാടിയാണ് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടിക്കുളം തറവാട്ടിൽ നിന്നും വന്ന ഇബ്രാഹിം കോട്ടിക്കുളം, ഷാഫി തിരുവക്കോളി, അബ്ബാസ് അക്കര, നസീർ തിരുവക്കോളി, അസീസ് തിരുവക്കോളി, മുഹമ്മദ് കുഞ്ഞി ചന്ദ്രപുരം, ഫസൽ സി എച്ച്, അബ്ദുല്ല തിരുവക്കോളി എന്നിവർക്ക് പള്ളി ഭാരവാഹികൾ ഊഷ്മളമായ സ്വീകരണം നൽകി. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. സ്വകാര്യ ആശുപത്രി എംപ്ലോയീസ് ഫെഡറേഷൻ CITU സംഘടിപ്പിക്കുന്ന സംസ്ഥാന വാഹന ജാഥയ്ക്ക് തുടക്കമായി. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് TP രാമകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു. 2017 മിനിമം വേതനം ജീവനക്കാർക്ക് ലഭ്യമാക്കുക, പുതിയ ശമ്പള പരിഷ്കരണ നടപടി ആരംഭിക്കുക, അനുബന്ധ സ്ഥാപനങ്ങളിലും ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, സ്വകാര്യ ആശുപത്രി എംപ്ലോയീസ് ആക്ട് പുറപ്പെടുവിക്കുക, 3 ഷിഫ്റ്റ് ഡ്യൂട്ടി മുഴുവൻ ജീവനക്കാർക്കും അനുവദിക്കുക, ശമ്പളവും ആനുകൂല്യവും കുറച്ച് നൽകുന്ന മാനേജ്മെൻറ്റുകൾക്കെതിരെ നിയമ നടപടിയെടുക്കുക, കരാർ നിയമനങ്ങൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ആശുപത്രി എംപ്ലോയീസ് ഫെഡറേഷൻ CITUവിൻ്റെ നേതൃത്വത്തിൽ സ്വകാര്യ ആശുപത്രി ജീവനക്കാർ 27 സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രചരണാർത്ഥമാണ് വാഹനജാഥ നടത്തുന്നത്. ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി എ മാധവൻ ക്യാപ്റ്റനും പ്രസിഡന്റ് റജി സക്കറിയ വൈസ് ക്യാപ്റ്റനും സെക്രട്ടറി സ്റ്റാലിൻ ജോസഫ് മാനേജരുമായ ജാഥയിൽ KS ഡേവിഡ്, PR രനീഷ്, ഷീജ അനിൽ, സി ശോഭലത എന്നിവർ സ്ഥിരം ജാഥാംഗങ്ങളാണ്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് TP രാമകൃഷ്ണൻ MLA വാഹനജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഈ ഗവൺമെൻറ് വഴി തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനിടവന്നത്? കേന്ദ്ര ഗവൺമെൻറ് തൊഴിൽ മേഖലയിൽ നടപ്പിലാക്കി വരുന്ന പരിഷ്കാരങ്ങളും ഇന്ത്യയിൽ തൊഴിലാളികൾക്ക് അനുകൂലമായി നടപ്പിലാക്കി വരുന്നില്ല 29 നിയമങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് വർദ്ധിച്ചു.
കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ കമലാക്ഷൻ സ്വാഗതം പറഞ്ഞു. സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി സാബു അബ്രഹാം, പ്രസിഡന്റ് പി മണിമോഹൻ, ജനറൽ സെക്രട്ടറി എ മാധവൻ, പ്രസിഡന്റ് റജി സക്കറിയ, സെക്രട്ടറി സ്റ്റാലിൻ ജോസഫ്, യു തമ്പാൻ നായർ, വി വി പ്രസന്നകുമാരി, സി ശോഭലത, ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ ബാലകൃഷ്ണൻ, കാസർഗോഡ് ജില്ലാ സെക്രട്ടറി കെ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ജാഥയ്ക്ക് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. പുണ്യവാന്മാരുടെ തിരുശേഷിപ്പുകളുമായി കേരളസഭയ്ക്കായി ദൈവകരുണയുടെ സംസ്ഥാന പ്രാർത്ഥനാ യാത്ര തുടങ്ങി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന സംസ്ഥാന ദൈവകരുണയാത്ര തൃക്കരിപ്പൂർ സെൻറ്റ് പോൾസ് ഇടവക പള്ളിയിൽ നിന്നുമാണ് ആരംഭിച്ചത്. ഹോളി ഹോം മിനിസ്ട്രി, മൗണ്ട് ഹെസദ് മിനിസ്ട്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ദൈവകരുണയുടെ പ്രാർത്ഥനായാത്ര നടത്തുന്നത്. വിശുദ്ധ കുരിശിൻ്റെയും നൂറിൽപരം വിശുദ്ധരുടെയും തിരുശേഷിപ്പുകൾ വഹിച്ച് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന സംസ്ഥാന ദൈവകരുണയാത്ര തൃക്കരിപ്പൂർ സെൻറ്റ് പോൾസ് ഇടവക പള്ളിയിൽ നിന്നുമാണ് തുടക്കമിട്ടത്. കേരളത്തിലെ 300-ലധികം വരുന്ന പള്ളികളിലൂടെ സഞ്ചരിക്കുന്ന യാത്ര ജൂൺ 4 തിരുവനന്തപുരത്ത് സമാപിക്കും. കേരള കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് സെക്രട്ടറി ജനറലും കണ്ണൂർ രൂപത മെത്രാനുമായ അഭിവന്ദ്യ ഡോക്ടർ അലക്സ് വടക്കുംതല ഫ്ലാഗ് ഓഫ് ചെയ്തു. ഇന്നത്തെ ഈ ആഘോഷങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നേതൃത്വത്തിൽ അവർ ഇന്ന് മുതൽ കേരളം മുഴുവൻ വിശുദ്ധരോടൊപ്പം പുരാന്മാരുടെ ഐക്യത്തിൽ ദൈവകരുണയുടെ പ്രാർത്ഥന യാത്ര നടത്തുകയാണ്. ദൈവകരുണയുടെ തിരുനാൾ ദിനമായ ഏപ്രിൽ 16 തുടങ്ങി പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാളായ ജൂൺ 4 വരെ 50 ദിവസം നീളുന്ന യാത്രയിൽ തിരുശേഷിപ്പുകൾക്കൊപ്പം പോളണ്ടിലെ ക്രാക്കോവിൽ നിന്നും കൊണ്ടുവന്ന ദൈവകരുണയുടെയും ഫ്രാൻസിസ് പാപ്പ ആശീർവദിച്ച് നൽകിയ തിരു കുടുംബത്തിൻ്റെയും ഛായാചിത്രങ്ങളുണ്ട്. വിശ്വാസികൾക്ക് വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ വണങ്ങി അനുഗ്രഹം തേടുവാൻ 300 കേന്ദ്രങ്ങളിലും സൗകര്യമുണ്ട്. ദിവ്യബലിയും വചന പ്രഘോഷണവും ആരാധനയും പ്രാർത്ഥനകളും നടക്കും. യാത്രാ പര്യടന ഉദ്ഘാടന കർമ്മത്തിൽ ഹോളി ഹോം മിനിസ്ട്രി ആനിമേറ്റർമാരായ ഫാദർ തോമസ് പെരുമ്പട്ടിക്കുന്നേൽ MCBS, ഫാദർ ആരിഷ് സ്റ്റീഫൻ, തൃക്കരിപ്പൂർ ഇടവക വികാരി ഫാദർ വിനു കയ്യാനിക്കൽ, ഫാദർ ആശ്രിൻ കളത്തിൽ, ഹോളി ഹോം മിനിസ്ട്രി ചെയർമാൻ ഷിജു ജോസഫ്, സെക്രട്ടറി ടി എ ജോൺസൺ, ട്രഷറർ ജെനി ജോർജ്, റോബിൻ തോമസ്, കണ്ണൂർ ഹോളി ഫയർ മിനിസ്ട്രി കോർഡിനേറ്റർമാരായ സ്റ്റീഫൻ കണ്ണൂർ, വിൽസൺ കാരക്കാട്ട് എന്നിവർ നേതൃത്വം നൽകി. ആദ്യ ദിനത്തിൽ കാഞ്ഞങ്ങാട് പടന്നക്കാട് നല്ലിടയൻ പള്ളിയിൽ പര്യടനം നടത്തി. തിങ്കളാഴ്ച മാലക്കല്ല് ലൂർദ്ധമാതാ പള്ളിയിലും വടയഞ്ചാൽ സെൻറ്റ് ജോർജ് പള്ളിയിലും യാത്ര എത്തി. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ. വന്ധ്യതാ ചികിത്സാ രംഗത്ത് പുതിയ ചുവടുവയ്പുമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെൻറ്റർ. നിർമ്മിത ബുദ്ധിയാൽ പ്രവർത്തിക്കുന്ന സ്വീഡിഷ് നിർമ്മിതമായ എംബ്രിയോസ്കോപ്പ് എന്ന അത്യാധുനിക ഉപകരണം ഇവിടെ പ്രവർത്തന സജ്ജമായി. ഈ സാങ്കേതിക വിദ്യയിലൂടെ IVF ചികിത്സയുടെ വിജയസാധ്യത വളരെയധികം വർദ്ധിക്കുകയും ഇതുമൂലം ഗർഭമലസുന്നത് ഒഴിവാകുകയും ചെയ്യും. കാസർഗോഡ് ഡ്രീം ഫ്ലവർ സെൻറ്ററിൽ കൃത്രിമ ബുദ്ധിയാൽ പ്രവർത്തിക്കുന്ന സ്വീഡിഷ് നിർമ്മിതമായ എംബ്രിയോസ്കോപ്പ് എന്ന അത്യാധുനിക ഉപകരണം പ്രവർത്തന സജ്ജമായി. കാസർഗോഡ് പ്രസ് ക്ലബിൽ ഡ്രീം ഫ്ലവർ അധികൃതർ ഈ ഉപകരണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിച്ചു. 14-ാം തീയതി എംബ്രിയോസ്കോപ്പ് ടൈം ലാബ് സിസ്റ്റം ആൻഡ് ഇവാലുവേഷൻ ടൂൾ എന്ന ഈ ഉപകരണം സ്വീഡിഷ് എഞ്ചിനീയർ കാറ്ററിന വില്ലേമോസ് ഹാൾട്ടിൻ്റെ നേതൃത്വത്തിലാണ് ഇൻസ്റ്റാൾ ചെയ്തത്. ഡെൻമാർക്കിലുള്ള വിട്രോ ലൈഫ് എന്ന കമ്പനിയാണ് ഈ ഉപകരണം ഉൽപ്പാദിപ്പിക്കുന്നത്. നിർമ്മിത ബുദ്ധിയാൽ പ്രവർത്തിക്കുന്ന ഇത്തരം എംബ്രിയോസ്കോപ്പിൻ്റെ കേരളത്തിലെ തന്നെ ആദ്യത്തെ ഇൻസ്റ്റാളേഷനാണ് 14-ാം തീയതി ഡ്രീം ഫ്ലവറിൽ നടന്നത്. ഒരേ സമയം 8 ചികിത്സാർത്ഥികളുടെ 16 ഭ്രൂണങ്ങൾ വീതം 128 ഭ്രൂണങ്ങളുടെ നിരന്തര നിരീക്ഷണവും അവലോകനവും സാധ്യമാക്കുന്ന ഈ സാങ്കേതിക വിദ്യ അണ്ഡവും ബീജവും യോജിച്ചുണ്ടാകുന്ന ഭ്രൂണത്തിൻ്റെ ഓരോ വികസനവും ഓരോ സെക്കൻഡിലും 1000-ക്കണക്കിന് ചിത്രങ്ങളിലൂടെ വിശകലനം ചെയ്ത് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഗുണമേന്മയുള്ള ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് അവയെ IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുവാൻ പ്രാപ്തമാക്കുന്നു. നൂതന സാങ്കേതിക വിദ്യ സ്വായത്തമാക്കി അതുമൂലം വിജയസാധ്യത ഉറപ്പാക്കുക എന്ന ശൈലി ഡ്രീം ഫ്ലവറിൻ്റെ മുഖമുദ്രയാണ്. അതിൻ്റെ ഭാഗമായി നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഉപകരണമായ എംബ്രിയോസ്കോപ്പ് ടൈം ലാബ് സിസ്റ്റം ആൻഡ് ഇവാലുവേഷൻ ടൂൾ എന്ന ഉപകരണം ഡ്രീം ഫ്ലവറിൽ പ്രവർത്തന സജ്ജമായി കഴിഞ്ഞു. ഡെൻമാർക്കിലുള്ള വിട്രോ ലൈഫ് എന്ന സ്വീഡിഷ് കമ്പനിയാണ് ഈ യന്ത്രം ഉൽപ്പാദിപ്പിക്കുന്നത്.
നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള ഇംബ്രോസ്കോപ്പിൻ്റെ കേരള സംസ്ഥാനത്തിലെ തന്നെ ആദ്യത്തെ ഇൻസ്റ്റലേഷനാണ് ഈ കഴിഞ്ഞ 14-ാം തീയതി ഡ്രീം ഫ്ലവർ ഐ വി ആർ സെൻ്ററിൽ വെച്ച് നടന്നത്. ഇതിൻ്റെ സവിശേഷത എന്തെന്നാൽ അണ്ടവും ബീജവും യോജിച്ചിട്ടുണ്ടാകുന്ന ഭ്രൂണത്തിൻ്റെ ഓരോ വികസനവും ഓരോ സെക്കൻഡിലും ആയിരക്കണക്കിന് ചിത്രങ്ങളിലൂടെ വിശകലനം ചെയ്ത് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഗുണമേന്മയുള്ള ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് അവയെ ഐ വി എഫ് ചികിത്സയ്ക്കായി ഉപയോഗിക്കാൻ ഈ ഇൻക്യുബേറ്റർ നമ്മെ പ്രാപ്തരാക്കുന്നു. ഡ്രീം ഫ്ലവർ ഐ വി എഫ് സെൻ്റർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സുരേന്ദ്ര കെ ടി, അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അഫ്സൽ ബഷീർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. ബി എം എസ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഡ്വക്കേറ്റ് സുഹാസ് സ്മൃതിദിനം ആചരിച്ചു. ജില്ലാ പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് പി എസ് സുഹാസ് സ്മൃതിദിനത്തോടനുബന്ധിച്ച് ബി എം എസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോട്ട് പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ബി എം എസ് ജില്ലാ പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ പ്രഭാഷണം നടത്തി. നമുക്കറിയാം, ബലിദാനികൾ ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ആ രാഷ്ട്രത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്തിട്ടുള്ളവർ തന്നെയാണ്. അവരുടെ ബലിദാനത്തിൽ കൂടി ശക്തമായിട്ടുള്ള ഒരു സംഘടന അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് ഉണ്ടാകുന്നു എന്നതിൽ നിന്ന് തന്നെയാണ് ബലിദാനികളുടേതായ കരുത്തം പാഴായി പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് സമാജം നമുക്ക് സാധ്യപ്പെടുന്ന കാര്യങ്ങളെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ജില്ലാ ഭാരവാഹികളായ പി ദിനേശ്, കെ എ ശ്രീനിവാസൻ, ഹരീഷ് കുതിരപ്പാടി, വിശ്വനാഥ ശെട്ടി, പി ഉപേന്ദ്രൻ, വി ബി സത്യനാഥ്, അനിൽ ബി നായർ, സിന്ധു, മനോരാജ് എ കേശവ, പി രമേശ് എന്നിവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. അൽഹുസ്നാഷി അക്കാദമിയുടെ 6-ാം വാർഷിക മഹാസമ്മേളനം മെയ് 10-ന് വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും. കേരള മുസ്ലിം ജമാഅത്ത് സോൺ പ്രസിഡന്റ് സയ്യിദ് അലവി അൽ ഐദറൂസി സമ്മേളന പ്രഖ്യാപനം നടത്തി. സ്ത്രീ സമന്വയ വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ ചരിത്രം സൃഷ്ടിച്ച് മധൂർ പഞ്ചായത്തിലെ ഉളിയത്തെടുക്ക ടൗണിൻ്റെ ഹൃദയഭാഗത്ത് 2017 ആരംഭിച്ച അൽ ഹുസ്നാഷി അക്കാദമിയുടെ 6-ാം വാർഷിക മഹാസമ്മേളനം മെയ് 10-ന് വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും. അൽ ഹുസ്ന ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കേരള മുസ്ലിം ജമാഅത്ത് സോൺ പ്രസിഡന്റ് സയ്യിദ് അലവി അൽ ഐദറൂസി സമ്മേളന പ്രഖ്യാപനം നടത്തി. ഡയറക്ടർ മുനീർ അഹമ്മദ് സാദി നെല്ലിക്കുന്ന് സ്വാഗതം പറഞ്ഞു. അൽ ഹുസ്ന തസ്കിയ, അൽ ഹുസ്ന അക്ഷരമുറ്റം വെക്കേഷൻ ക്യാമ്പുകളുടെ ഉദ്ഘാടനം സയ്യിദ് അബ്ദുൽ കരീം അൽഹാദി തങ്ങൾ നിർവഹിച്ചു. സമസ്ത ജില്ലാ മുഷാവറ അംഗം എം പി അബ്ദുല്ല ഫൈസി നെക്രാജെ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ ഷംസുൽ ഹൂദ നൂരി ആമുഖ പ്രഭാഷണം നടത്തി. പ്രമുഖ മനഃശാസ്ത്ര വിദഗ്ധൻ ഇർഫാദ് മായിപ്പാടി നമ്മുടെ മക്കളെ എങ്ങനെ മിടുക്കരാക്കാമെന്ന വിഷയത്തിൽ ക്ലാസ്സിന് നേതൃത്വം നൽകി. സിഇഒ മുഹമ്മദ് റഫീഖ് ആൽസനി കളത്തൂർ കോഴ്സുകൾ വിശദീകരിച്ചു. തുടർന്ന് നടന്ന തൗബ മജ്ലിസിന് പ്രമുഖ ആത്മീയ പണ്ഡിതൻ ഉസ്താദ് സുലൈമാൻ ഫൈസി പട്ടാമ്പി നേതൃത്വം നൽകി. എസ് വൈ എസ് സർക്കിൾ പ്രസിഡന്റ് സയ്യിദ് ഹംസ തങ്ങൾ ആരിഫായി സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സയ്യിദ് അഷ്റഫ് തങ്ങൾ മുട്ടത്തോടി, ഇത്തിഹാദ് മുഹമ്മദ് ഹാജി, മൻസൂർ മൗലവി നെല്ലിക്കുന്ന്, മെഹ്മൂദ് ഹനീഫി സൈനബ, അൽഫിഹ്രി കളത്തൂർ, അസൂറ ടീച്ചർ റഹ്മത്ത് നഗർ, ഹാഫിള ഹന്നത്ത് ബി വി മുട്ടത്തോടി, കൈറുനിസ സാക്കിയ മൊക്രാൽ എന്നിവർ സംബന്ധിച്ചു. ഡയറക്ടർ മുനീർ അഹമ്മദ് സഅദി നെല്ലിക്കുന്ന് സ്വാഗതം പറഞ്ഞു. വന്ദേഭാരത് എക്സ്പ്രസ് മംഗളൂരു വരെ നീട്ടണമെന്ന ആവശ്യം ശക്തം. കേരള റിപ്പോർട്ടേഴ്സ് ആൻഡ് മീഡിയ പേഴ്സൺസ് യൂണിയൻ ഈ ആവശ്യമുന്നയിച്ച് റെയിൽവേ അധികൃതർക്ക് നിവേദനം നൽകി. വന്ദേഭാരത് എക്സ്പ്രസ് മംഗളൂരു സെൻട്രൽ സ്റ്റേഷൻ വരെ നീട്ടണമെന്ന് കേരള റിപ്പോർട്ടേഴ്സ് ആൻഡ് മീഡിയ പേഴ്സൺസ് യൂണിയൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇതേ ആവശ്യമുന്നയിച്ച് റെയിൽവേ മന്ത്രി, റെയിൽവേ ക്യാബിനറ്റ് സെക്രട്ടറി, പാലക്കാട് റെയിൽവേ ഡിവിഷൻ മാനേജർ എന്നിവർക്ക് നിവേദനം സമർപ്പിക്കുവാനും യോഗത്തിൽ തീരുമാനിച്ചു. കാസർഗോഡ് ജില്ലയെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ടാണ് വികസന നയങ്ങളെല്ലാം രൂപപ്പെട്ടു വരുന്നത്. ഇത് മാറണമെന്ന് കേരള റിപ്പോർട്ടേഴ്സ് ആൻഡ് മീഡിയ പേഴ്സൺസ് യൂണിയൻ സ്റ്റേറ്റ് കമ്മിറ്റി ഓർഗനൈസിംഗ് സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ ടി കെ നാരായണൻ ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിച്ച വന്ദേ ഭാരത് എക്സ്പ്രസ് ബാംഗ്ലൂർ സെൻട്രൽ വരെ നീട്ടി കാസർഗോഡ് ജില്ലയിലെ ഏതെങ്കിലും ഒരു റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നാണ് ഞങ്ങളുടെ യൂണിയൻ ആവശ്യപ്പെടുന്നത്. കണ്ണൂരിൽ മാത്രം അവസാനിപ്പിച്ച് കണ്ണൂരിന് ശേഷം രാജ്യമേ സംസ്ഥാനമേ ഇല്ല എന്നുള്ള ധാരണയിൽ കാര്യങ്ങൾ നീക്കുന്ന അധികൃതരുടെ നടപടി അംഗീകരിക്കാൻ കഴിയില്ല.
തീർച്ചയായും ഈ സർവീസിന്റെ ആനുകൂല്യം കാസർഗോഡ് ജില്ലയിലെ ജനങ്ങൾക്കും കിട്ടുന്ന വിധത്തിൽ ക്രമീകരിക്കണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. റെയിൽവേക്ക് ഏറ്റവും അധികം വരുമാനം നേടിക്കൊടുക്കുന്ന മൂന്ന് സ്റ്റേഷനുകൾ കാസർഗോഡ് ജില്ലയിലാണ്. എന്നിട്ടും എല്ലാ വികസന പ്രക്രിയകളും കണ്ണൂർ വരെ മാത്രമേ എത്താറുള്ളൂവെന്നും കാസർഗോഡിന് ഏറെ ഗുണം ലഭിക്കുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് മംഗളൂരു സെൻട്രൽ സ്റ്റേഷൻ വരെ നീട്ടുവാൻ അധികൃതർ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും കേരള റിപ്പോർട്ടേഴ്സ് ആൻഡ് മീഡിയ പേഴ്സൺസ് യൂണിയൻ ആവശ്യപ്പെട്ടു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. ചെർക്കളം അബ്ദുല്ല ഫൗണ്ടേഷൻ കാസർഗോഡ് നഗരത്തിൽ പുതിയ കാര്യാലയം തുറന്നു. കുമ്പോൽ സയ്യിദ് ജാഫർ സ്വാദിഖ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലും വയോജന വിദ്യാർത്ഥി ഭിന്നശേഷി മേഖലയിലും സാന്ത്വന കാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നേറുന്ന ചെർക്കളം അബ്ദുല്ല ഫൗണ്ടേഷൻ കാസർഗോഡ് നഗരത്തിൽ പുതിയ കാര്യാലയം തുറന്നു. കുമ്പോൽ സയ്യിദ് ജാഫർ സ്വാദിഖ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വിദേശ രാജ്യങ്ങളിൽ പോയി പോലും ഉന്നതമായ ബിരുദം കരസ്ഥമാക്കുവാൻ മാത്രം കഴിവുള്ള, ശേഷിയുള്ള, ബുദ്ധിശക്തിയുള്ള കുട്ടികൾ പാവപ്പെട്ട കുടുംബങ്ങളിലുണ്ട്. അത് നമുക്ക് അന്വേഷിച്ച് കണ്ടെത്തുവാൻ സാധിക്കും. അങ്ങനെയുള്ളവരെ കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ ഈ ഫൗണ്ടേഷൻ്റെ വകയായി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്ത് ദത്തെടുത്തുകൊണ്ടോ മറ്റുള്ള സ്കോളർഷിപ്പ് മുഖേനയോ കഴിയുന്നത്ര വിദ്യാഭ്യാസമായവരെ മുന്നിലേക്ക് കൊണ്ടുവരുവാനും കാലത്തിൻ്റെ ചുവരെടുത്ത് വായിക്കാൻ പറ്റുന്ന ഒരു സമൂഹമാക്കി അവരെ വളർത്തിയെടുക്കുവാനും സാധിക്കണം. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഈ ഫൗണ്ടേഷനിലൂടെ സാർത്ഥമാകട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഫൗണ്ടേഷൻ ചെയർമാനും ചെർക്കളം അബ്ദുല്ലയുടെ മകനുമായ നാസർ ചെർക്കളം അധ്യക്ഷത വഹിച്ചു. ചെർക്കളം അബ്ദുല്ലയുടെ ജീവചരിത്ര പുസ്തകത്തിൻ്റെ കവർ പേജ് പ്രകാശനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മാഹിൻ ഹാജി കല്ലട്ര നിർവഹിച്ചു. കിടപ്പ് രോഗികൾക്ക് മരുന്ന് വാങ്ങുവാൻ വേണ്ടി ഫൗണ്ടേഷൻ്റെ റമദാൻ റിലീഫായി പൂക്കോയാത്തങ്ങൾ ഹോസ്പീസിന് ധനസഹായ ചെക്ക് എന്നെ നെല്ലിക്കുന്നി MLA കൈമാറി. സമൂഹ നോമ്പു തുറയും സംഘടിപ്പിച്ചു. ചടങ്ങിൽ മുസ്ലിം ലീഗ് കാസർഗോഡ് ജില്ലാ വൈസ് പ്രസിഡന്റ് AM കടവത്ത്, സെക്രട്ടറി അബ്ദുള്ള കുഞ്ഞി ചെർക്കള, ഉദുമാ മണ്ഡലം ജനറൽ സെക്രട്ടറി KB മുഹമ്മദ് കുഞ്ഞി, വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ് മുംതാ സമീറ, അബ്ദുൽ മജീദ്, SDU സംസ്ഥാന സെക്രട്ടറി ഷെരീഫ് കൊടവഞ്ചി, ചെങ്കള പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആയിഷ ചെർക്കളം തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ഫൗണ്ടേഷൻ സെക്രട്ടറി ജനറൽ മുജീബ് തളങ്കര സ്വാഗതവും ട്രഷറർ KBM ഷെരീഫ് നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ കാസർഗോഡ്. ചെറുവത്തൂരിൽ 25 ഏക്കറോളം വരുന്ന നെൽവയലിൽ തീപിടുത്തം. 10-ാം വാർഡിലെ കുണ്ടുവയൽ പാടശേഖരത്തിലാണ് തീ പടർന്നു കയറിയത്. അഗ്നിരക്ഷാസേനയുടെ 3 യൂണിറ്റ് എത്തി 3 മണിക്കൂർ പ്രയത്നിച്ച ശേഷമാണ് തീ നിയന്ത്രണ വിധേയമായത്. അതിനിടയിൽ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് വീണ് പരിക്കേറ്റു. ചെറുവത്തൂരിൽ 25 ഏക്കറോളം വരുന്ന നെൽവയലിൽ തീപിടുത്തമുണ്ടായി. 10-ാം വാർഡിലെ കുണ്ടുവയൽ പാടശേഖരത്തിലാണ് തീ പടർന്നു കയറിയത്. അഗ്നിരക്ഷാസേനയുടെ 3 യൂണിറ്റ് എത്തി 3 മണിക്കൂർ പ്രയത്നിച്ച ശേഷമാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അതിനിടയിൽ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് വീണ് പരിക്കേറ്റു. തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. വയലിൻ്റെ പടിഞ്ഞാറ് റെയിൽവേ ട്രാക്കിനോട് ചേർന്നുള്ള ഭാഗത്താണ് ആദ്യം തീപിടുത്തമുണ്ടായത്. കാറ്റിൽ തീ പടർന്ന് വയൽ പൂർണ്ണമായും കത്തുകയായിരുന്നു. സ്റ്റേഷൻ ഓഫീസർ KN ശ്രീനാഥൻ്റെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ അഗ്നിരക്ഷാസേനയുടെ 3 യൂണിറ്റുകളെത്തി ാണ് നാട്ടുകാരുടെ സഹായത്തോടെ തീ നിയന്ത്രണ വിധേയമാക്കിയത്. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CV പ്രമീള, വൈസ് പ്രസിഡന്റ് V രാഘവൻ എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗങ്ങളും സ്ഥലത്തെത്തി. കാറ്റിൽ വീണ്ടും തീ കത്താൻ തുടങ്ങിയതോടെ 2 മണ്ണുമാന്തികൾ കൊണ്ട് തീ പിടിച്ച് കത്തിക്കൊണ്ടിരിക്കുന്ന വയലിൻ്റെ ചുറ്റും ചാലിട്ടാണ് തീ അണച്ചത്. അതിനിടെ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം രമണി കല്ലിൽ തട്ടി വീണ് പരിക്കേറ്റു. ആദ്യം സൂര്യതാപമേറ്റതായി സംശയിച്ചുവെങ്കിലും കല്ലിൽ തട്ടിയാണ് വീണതെന്ന് കൂടെയുണ്ടായിരുന്ന പഞ്ചായത്ത് അംഗങ്ങൾ പറഞ്ഞു. രമണിയുടെ കയ്യലിന് ക്ഷതമേറ്റിട്ടുണ്ട്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ. തൃക്കരിപ്പൂർ നടക്കാവ് മസ്ജിദുൽ റഹ്മാനിൽ സമൂഹ നോമ്പുതുറ നടത്തി. സമൂഹത്തിൻ്റെ നാനാതുറകളിൽപ്പെട്ട നിരവധി പേർ സമൂഹ നോമ്പുതുറയിൽ പങ്കെടുത്തു. തൃക്കരിപ്പൂർ നടക്കാവ് മസ്ജിദുൽ റഹ്മാനിൽ സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറ ശ്രദ്ധേയമായി. സമൂഹത്തിൻ്റെ നാനാതുറകളിൽപ്പെട്ട നിരവധി പേർ സമൂഹ നോമ്പുതുറയിൽ പങ്കെടുത്തു. തൃക്കരിപ്പൂർ ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് ചുഴലി മൊഹീദ്ദീൻ മൗലവി റമളാൻ സന്ദേശം നൽകി. തടിയേയും സംസ്കരിക്കപ്പെടണം, മനസ്സും സംസ്കരിക്കപ്പെടണം, അപ്പോഴേ ഒരു പൂർണ്ണ മനുഷ്യനാവും. മനസ്സിനെപ്പോഴും കീടങ്ങൾ കുമിഞ്ഞുകൂടിയിട്ട് ദുർവിചാരങ്ങളും ദുശ്ചിന്തകളും വരും. അപ്പോൾ അതിനെ സംസ്കരിച്ച് വൃത്തിയാക്കിയിട്ട്
പളുങ്ക് പാത്രം പോലെ പരിശുദ്ധമായൊരു മനസ്സാക്കി മാറ്റണം. അപ്പോൾ ആ മനസ്സിൽ നിന്ന് നല്ല വിചാരങ്ങളും നല്ല പ്രവൃത്തികളും നല്ല ശീലങ്ങളും വരും. മസ്ജിദ് കമ്മിറ്റി പ്രസിഡന്റ് MTP അബ്ദുൾ റഹ്മാൻ, സെക്രട്ടറി എ പി നസീം, AP ഖാദർ, ഉദിനൂർ കാദിമുൽ ഇസ്ലാം ജമാഅത്ത് സെക്രട്ടറി ശുക്കൂർ മണിയനോടി, ഗ്രാമപഞ്ചായത്ത് അംഗം PP കുഞ്ഞികൃഷ്ണൻ, റഹ്മാൻ മസ്ജിദിലെ ഉമ്മർ മൗലവി, AG കമറുദ്ദീൻ, TV ഷിബിൻ, കെ രഘു, MP മോഹനൻ, PP ഗോപി എന്നിവർ ഉൾപ്പെടെ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ളവർ സമൂഹ നോമ്പുതുറയിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനത്ത് വേനൽ മഴയിൽ 38% കുറവ്. വടക്കൻ ജില്ലകളിലാണ് മഴക്കുറവ് ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ടത്. കാസർഗോഡ് നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും ജലവിതരണം മുടങ്ങുന്നത് ജനജീവിതം ദുസ്സഹമാക്കുന്നു. ഏറ്റവും ഒടുവിൽ വിഷുദിനത്തിൽ ജലവിതരണം മുടങ്ങിയത് ആഘോഷത്തിന് മങ്ങലേൽപ്പിച്ചു. വാഹന മോഷണക്കേസിൽ ജയിലിൽ നിന്നിറങ്ങിയ പ്രതി മറ്റൊരു വാഹനം മോഷ്ടിച്ച് കറങ്ങവേ ദേശീയപാതയിലെ ചെറുവത്തൂരിൽ പിടിയിലായി. മംഗളൂരു ഏനപ്പോയ ഹസനബയിലെ മുഹമ്മദ് അൽത്താഫാണ് പിടിയിലായത്. ഓൾ ഇന്ത്യ കോൺഫെഡറേഷൻ ഓഫ് SC ST ഓർഗനൈസേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഡോക്ടർ BR അംബേദ്കറുടെ 132 ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു. NA നെല്ലിക്കുന്ന് MLA ഉദ്ഘാടനം ചെയ്തു. അക്കര തറവാട്ടുകാർ അപ്പവുമായി ഇക്കൊല്ലവും. പേരാൽ കണ്ണൂർ സിറ്റി വലിയുല്ലാഹി മക്കാമിലേക്ക് വിരുന്നെത്തി. ജുമാ മസ്ജിദ് ഭാരവാഹികൾ ഇവരെ ആഘോഷപൂർവ്വം സ്വീകരിച്ചു. വന്ദേഭാരത് എക്സ്പ്രസ് മംഗളൂരു വരെ നീട്ടണമെന്ന ആവശ്യം ശക്തം. കേരള റിപ്പോർട്ടേഴ്സ് ആൻഡ് മീഡിയ പേഴ്സൺസ് യൂണിയൻ ഈ ആവശ്യമുന്നയിച്ച് റെയിൽവേ അധികൃതർക്ക് നിവേദനം നൽകി. ഇതോടുകൂടി ഈ ന്യൂസ് ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.